ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ആരോഗ്യത്തോടു കൂടിയിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഇനി പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളഞ്ഞോളൂ. അത് കളയാമെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും അത് നിങ്ങളുടെ ലൈഫിൽ അത്ര നല്ലതല്ല. അത് ഉപേക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇതാ ഈ നിമിഷം മുതൽ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഒരു ലൈഫ് സേവറായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഏതെങ്കിലും ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു പോയിൻ്റിൽ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊരു കാര്യം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ഇപ്പം തന്നെ എടുത്തങ്ങോട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അത്രയും ഹാപ്പി ആയിരിക്കും നിങ്ങളുടെ ലൈഫ്. ഓക്കെ, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രൈങ് ടു പ്ലീസ് എവ്രി വൺ. നമുക്ക് എല്ലാവരെയും എപ്പോഴും ഇങ്ങനെ സന്തോഷിപ്പിച്ച് സമാധാനിപ്പിച്ച് അവരുടെ ഹാപ്പിനെസ് മാത്രം ഇങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ആശയങ്ങൾക്കും നമ്മുടെ അഭിപ്രായങ്ങൾക്കും നമ്മുടെ വ്യക്തിത്വങ്ങൾക്കും നമ്മൾ മുറിവേൽക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾക്ക് അവരോട് പല രീതിയിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. പിന്നെ മറ്റാരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്ന, ആണോ? അല്ലല്ലോ. സോ എല്ലാവരെയും ആ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും പ്രശംസിക്കുന്ന എല്ലാവരുടെയും സ്തുതിപാഠകരാകുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തോളും. നമ്മൾ ബാക്കിയുള്ളവരിങ്ങനെ എപ്പോഴും അവരുടെ മുഖസ്തുതി പറയുക, അവരെപ്പോഴും ഇങ്ങനെ പൊക്കി പറയുക, അല്ലെങ്കിൽ അവരോട് ഒരു എക്സ്ട്രാ ബഹുമാനം കാണിക്കുക, അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ എല്ലാവരോടും ഈക്വലായിട്ട് അല്ലെങ്കിൽ വളരെ മാന്യമായിട്ട് പെരുമാറിയാൽ മതിയാവും. നമുക്ക് എല്ലായ്പ്പോഴും എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ എ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ബി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇപ്പോൾ എക്ക് തോന്നുകയാണ് ഇത് ശരിയാണെന്ന് തോന്നുമ്പോൾ ബിക്ക് തോന്നും അത് തെറ്റാണെന്ന്. അപ്പോൾ നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കുക? നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള നമ്മുടെ കോമൺ സെൻസ് യൂസ് ചെയ്തിട്ട് നമുക്കൊരു കാര്യം പറയാൻ പറ്റും, അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്. നമുക്ക് എപ്പോഴും എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയെന്ന് വരില്ല. ക്ലിയർ അല്ലേ? രണ്ട്, ഫിയറിങ് ചേഞ്ച്. അതായത് നിങ്ങൾക്ക് പലതിനോടും പേടിയുണ്ടാവും. ആ ഒരു പേടി, അതായത് ചില മാറ്റങ്ങൾ ലൈഫിൽ സംഭവിക്കുമ്പോൾ ആ മാറ്റങ്ങളോട് നിങ്ങൾക്കൊരു പേടിയുണ്ടാവും. അതായത് ഫിയർ ടു ചേഞ്ച് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഒരു മാറ്റത്തോടുള്ള നിങ്ങളുടെ പേടി ഇപ്പോഴേ ഒന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്, കാരണം ലൈഫ് എപ്പോഴും ഒരുപോലെ പോവില്ല. ഓക്കെ, നമ്മൾ ലൈഫിൻ്റെ ഓരോ സ്റ്റേജസിലും ഓരോരോ പ്രോബ്ലം നമ്മുടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, ഓരോരോ ചാലഞ്ചസ് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ലൈഫിൽ നമ്മുടെ പല ക്വാളിറ്റീസിലും നമ്മൾ കുറേ കൂടി നല്ല നല്ല ക്വാളിറ്റീസുകൾ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ഇപ്പോൾ ഏത് ടെക്നോളജിയാണോ യൂസ് ചെയ്യുന്നത് അത് മാറ്റി വേറൊരു ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ ലൈഫിലുള്ള ഇപ്പോഴുള്ള ചിട്ടകൾ മാറി വേറെ ചിട്ടകൾ നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇറ്റ് ഓൾ ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സർക്കംസ്റ്റാൻസസ് ആൻഡ് സിറ്റുവേഷൻ. സോ മാറ്റങ്ങളോട് നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ മാറ്റിക്കൊള്ളൂ. നമ്മളെപ്പോഴും ചേഞ്ചസിനെ അഡാപ്റ്റ് ചെയ്യാൻ അഡാപ്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്ലെക്സിബിൾ മൈൻഡ് നമുക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ദെൻ ലിവിങ് ഇൻ ദ പാസ്റ്റ്. നമുക്ക് എല്ലാവർക്കുള്ള ഒരു പ്രശ്നമാണ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിഷമമുള്ള കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ഉരുകി ഇല്ലാതാവുക എന്ന് പറയുന്നത്. സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ അധികം ചിന്തിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലങ്ങളിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ടാവും, ചെറുതും വലുതുമായത്. പക്ഷെ അതൊന്നും നമ്മൾ ആലോചിച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സന്തോഷം നിൽക്കാറൊന്നുമില്ല. എന്നാൽ വിഷമമുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുപാട് സമയം നമ്മൾ അതിൽ തന്നെ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളെ തന്നെ ഒത്തിരി ഒത്തിരി വിഷമിപ്പിക്കാറുണ്ട്. സോ പാസ്റ്റിൽ ജീവിക്കുന്ന ആ ഒരു സ്വഭാവം നിർത്തുന്നത് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു ബെനിഫിറ്റും കിട്ടണില്ല എന്ന് മാത്രമല്ല, നമ്മുടെ നിലവിലുള്ള മൈൻഡ് സെറ്റിനെ കൂടി അത് നെഗറ്റീവ് ആക്കുകയാണ് ചെയ്യുക. സോ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു ട്രെയ്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെലിബറേറ്റ് ആയിട്ട് കരുതി കൂട്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഇട്ടിട്ട് ശ്രമിക്കുക കേട്ടോ. ദെൻ നെഗറ്റീവ് സെൽഫ് ടോക്ക്. നമ്മൾ നമ്മളോട് തന്നെ വളരെ മോശമായിട്ട് നെഗറ്റീവായിട്ട് നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിനക്കത് പറ്റില്ല, നിനക്ക് എന്തിനു കൊള്ളാം, നിന്നെ കൊണ്ടൊന്നും അത് സാധിക്കാൻ പോകുന്നില്ല, അങ്ങനെ ഒരു വളരെ മോശമായിട്ട് നമ്മൾ നമ്മളെ തന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ കാണാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ആണ് വേണ്ടത്. നമ്മൾ എന്താണോ അതിനെ നമ്മൾ സ്നേഹിക്കുക. സെൽഫ് ലവ് എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല, വളരെ നല്ല കാര്യമാണ്. അത് ഒരിക്കലും അഹങ്കാരമായിട്ട് മാറരുത്. പക്ഷേ നമ്മളെ നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, മൈൻഡിനെയും ഹെൽത്തിനെയും എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെഗറ്റിവിറ്റി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അതിനെ പോസിറ്റീവ് മൈൻഡ് യൂസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് മാറ്റി
മാറ്റി വയ്ക്കുക. എന്നെ ഒരു നെഗറ്റിവിറ്റിക്കും തൊടാൻ സാധിക്കില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിന്ന്. സ്വയം പറഞ്ഞ് മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടുകൂടെയും ആത്മാഭിമാനത്തോടു കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ സ്വയം നെഗറ്റീവ് ടോക്സ് അടിക്കരുത്, ബാക്കിയുള്ളവരോട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യരുത്, ബാക്കിയുള്ളവരെയും നെഗറ്റീവ് ചെയ്യേ, നിന്നെ എന്തിനു കൊള്ളാം, ഇത് നിനക്കൊന്നും അത് പറ്റില്ല മോളെ, നീ ഒന്നും ഒരിക്കലും ആ ഒരു ലെവലിലേക്ക് എത്തിച്ചേരില്ല, അങ്ങനെയൊന്നും പറയരുത്. പറ്റുമെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുക. അവർക്കുള്ള ചിലതും, അതായത് ചെറുതും വലുതുമായിട്ടുള്ള സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ ഇൻസ്പയർ ചെയ്യുക. അവരുടെ ചെറുത് കഴിവുകളെ കണ്ടുപിടിച്ച് അതിനെ ഡെവലപ്പ് ചെയ്യാൻ, അവരെ ഗ്രോ ചെയ്യാനുള്ള നമ്മളെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ നമ്മളോട് നെഗറ്റീവ് ആവരുത്, ബാക്കിയുള്ളവരോട് നെഗറ്റീവ് ആവരുത്. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട കാര്യമാണ് അഞ്ചാമത് പറയാനുള്ളത്, ദാറ്റ് ഈസ് യുവർ ഓവർ തിങ്കിങ്. അമിതമായിട്ട് അനാവശ്യ കാര്യങ്ങൾ, ഒരാവശ്യവുമില്ലാത്ത, നിങ്ങൾക്ക് ഒരു രീതിയിലും നല്ലത് തരില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാനിതിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എൻ്റെ ആ ഒരു കാര്യം, എൻ്റെ ഈ ഒരു കാര്യം, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓവറായിട്ട് അമിതമായിട്ടുള്ള നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ എന്ത് മാത്രം നിങ്ങളെ ഹേർട്ടാക്കുന്നു നിങ്ങൾക്ക് തന്നെ അറിയില്ല. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നിങ്ങളെ വളരെ നല്ല രീതിയിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യുക, അത് നിങ്ങൾക്ക് ഒരിക്കലും നല്ലതായിരിക്കില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് ഈസ് പാസ്റ്റ്, അത് റിയലൈസ് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എന്താന്ന് ഒന്ന് ആലോചിക്കുക. ഇവിടെ നിന്ന് എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എന്തൊക്കെ ചെയ്യണം എന്ന് എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. ആ പ്ലാനിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ 1, 2, 3 എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക. ഇങ്ങനെ വളരെ കൃത്യമായി നമ്മുടെ ലൈഫിനെ നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് വിൽ ബി ഹെവൻ. നിങ്ങൾക്ക് ഭൂമിയിൽ തന്നെ സ്വർഗം എന്ത് ചെയ്യാം, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ലിസ്റ്റ് ചെയ്യാൻ പോവാണേ, ഒന്ന് ട്രൈയിങ് ടു പ്ലീസ് എവറി വൺ. അതായത് നമ്മൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, പ്ലീസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. ആൻഡ് ഫിയറിങ് ചേഞ്ച്, മാറ്റത്തെ നമ്മൾ എന്ത് ചെയ്യുക, പേടിക്കേണ്ട ആവശ്യമില്ല. മാറ്റങ്ങളുണ്ടാവും, നമ്മൾ അതിനനുസരിച്ച് ഫ്ലെക്സിബിളായാൽ മതി. ആൻഡ് ലിവിങ് ഇൻ ദ പാസ്റ്റ്, കഴിഞ്ഞു പോയ കാലത്ത് തന്നെ ഇങ്ങനെ ജീവിക്കുക. ആ ബാക്കിയുള്ളവരോട് നമ്മളോട് പറഞ്ഞതും ചെയ്തതൊക്കെ ആലോചിച്ച് അതിൽ തന്നെ ഇങ്ങനെ കഴിയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെല്ലാം കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലാണ്, നിങ്ങളെ ഹാപ്പി ആയിട്ട് വെക്കേണ്ടത് നിങ്ങളാണെന്നുള്ള ആ ഒരു ഉത്തമ ബോധം ഉണ്ടാക്കുക. ആൻഡ് നെഗറ്റീവ് സെൽഫ് ടോക്ക്, സ്വയം ഇങ്ങനെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സ്റ്റോപ്പ് ചെയ്യുക. ആൻഡ് ഓവർ തിങ്കിങ്, അമിതമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. അപ്പോൾ ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ക്വിറ്റ് ചെയ്ത് നോക്കൂ, അറ്റ്ലീസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ആവണത് ഫീലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ലൈഫ് ഉണ്ടാവട്ടെ. താങ്ക് യു.